ഹലോ, ഞാനിന്ന് തയ്യാറാക്കുന്നത് അരിയും അരിപ്പൊടിയും കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ 1/2 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയതിന് ശേഷം അരമണിക്കൂർ നേരം ഒന്ന് കുതിർത്താനായി മാറ്റി വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു അരിപ്പയിലേക്ക് ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് മാറാനായി മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കാഷ്നട്ടും ബദാമും ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ് മിക്സിയിലിട്ട് അതും കൂടെ ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്നട്ടും ബദാമും ഇല്ലെങ്കിൽ കപ്പലണ്ടി കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കാഷ്നട്ടും ബദാമും റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് 1 കപ്പ് തേങ്ങ തിരികിയത് ചേർത്ത് കൊടുക്കാം. 250 ml കപ്പിലാണ് തേങ്ങ എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് തേങ്ങയുടെ വെള്ളത്തിൻ്റെ അംശമെല്ലാം ഒന്ന് മാറുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 1/4 കപ്പ് ശർക്കര ഉരുക്കിയതാണ് എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയായിട്ട് ഉരുക്കി എടുത്തിട്ടുള്ളതാണ്. കുറച്ച് വെള്ളത്തിൽ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല ഡ്രൈ ആയിട്ട് വരുന്നതുവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാനായി മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു പാനിലേക്ക് 2 കപ്പ് വെള്ളം തിളപ്പിക്കാനായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. അടുത്തതായി ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. 250 ml വറുത്ത പത്തിരിപ്പൊടിയോ ഇടിയപ്പപ്പൊടിയോ എടുക്കാവുന്നതാണ്. അതിനെ ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നേരത്തെ തിളപ്പിച്ച് വെച്ചിരുന്ന വെള്ളവും കൂടെ ചേർത്ത് കുറച്ച് വീതം ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യവും കൂടെ ഉണ്ട്. അതും കൂടെ ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കാം. മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. 1 കപ്പ് മാവിന് 1 കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. മാവൊന്ന് തണുക്കാനായി 10 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. നേരത്തെ വെള്ളം തോരാനായി വെച്ചിരുന്ന അരി വെള്ളമെല്ലാം തോർന്നു വന്നിട്ടുണ്ട്. നമുക്കൊരു ഇലയിലേക്ക് നിരത്തിയിട്ട് കൊടുക്കാം. കുഴച്ച് വെച്ചിരുന്ന മാവൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. പരത്തിയെടുക്കാനായി ഞാനിവിടെ ഒരു വാഴയിലയിലാണ് പരത്തിയെടുക്കുന്നത്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കയ്യിൽ ഓരോ ബോൾസുകളായിട്ട് എടുത്ത് ഉരുട്ടിയതിന് ശേഷം വാഴയിലയിൽ വെച്ച് ഒന്ന് പരത്തിയെടുക്കാം. ഇത്രയും പരുത്തിയെടുത്താൽ മതിയാവും. ഇനി അതിൻ്റെ ഉള്ളിൽ വയ്ക്കാനായി
നേരത്തെ മാറ്റി വെച്ചിരുന്ന ഫില്ലിങ്സിൽ നിന്നും ഓരോ ബോൾസുകളായിട്ട് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം. ഫില്ലിങ്സ് വെച്ച് കവർ ചെയ്തതിന് ശേഷം നമുക്ക് ഈ അരിയിലേക്ക് ഇട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഒരെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി സ്റ്റീം ചെയ്താണ് എടുക്കേണ്ടത്. സ്റ്റീമറിൽ കുറച്ച് വെള്ളം വെച്ച് ഒന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് ഒരു വാഴയില വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഓരോ ബോൾസായി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് അകഴ്ത്തി വേണം വെച്ച് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് തണുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.